ഫ്രണ്ട്സിന്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്ന് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. പ്രൊഡക്റ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു RC ആണ്. അപ്പോൾ നമ്മുടെ ഒരു ചെറിയൊരു പോക്കറ്റ് ഡ്രോൺ ആണ്. ശരിക്കും ഡ്രോൺ എന്ന് പറയാൻ പറ്റില്ല, ക്വാഡ്കോപ്റ്റർ എന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം ഇതിൻ്റെ അകത്ത് ക്യാമറയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഒരു മിനി ഡ്രോൺ ആണ്. അപ്പോൾ ഇത് നമുക്ക് കൺട്രോളറിൻ്റെ അകത്ത് തന്നെ നമുക്ക് ഡ്രോണിനെ വെക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ചാനലിൽ നേരത്തെ ഒരു RC ഹെലികോപ്റ്റർ അങ്ങനെ പരിചയപ്പെടുത്തിയായിരുന്നു. സിമിലർ ആയിട്ടുള്ള സംഭവം തന്നെയാണ്. അതിൻ്റെ അകത്ത് തന്നെ കൺട്രോളറിൻ്റെ അകത്ത് തന്നെ നമുക്കൊരു കമ്പാർട്ട്മെന്റ് ഉണ്ട്, അതിലേക്ക് നമുക്ക് ഡ്രോൺ ഇറക്കി വെക്കാം. പക്ഷെ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്താണ് ഇരിക്കുന്നത്. അപ്പോൾ ഒരു ഇത്തിരി കൂടെ ചെറുതായിരിക്കും നമ്മുടെ ഡ്രോൺ എന്ന് പറഞ്ഞാൽ, വളരെ ചെറുതായിരിക്കും, നമ്മുടെ കയ്യിൽ ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ. സോ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും എന്തായാലും ഞാൻ പറയാം. AliExpress നിന്നാണ് നമ്മളിത് മേടിച്ചത്. അപ്പോൾ എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് ഡൗട്ട് ചോദിക്കുന്നുണ്ട്, AliExpress ഇപ്പോൾ സാധനങ്ങൾ വരുന്നുണ്ടോ എന്ന്. വരുന്നുണ്ട്, പക്ഷേ ഞാൻ പറഞ്ഞ ഒരു മാസത്തിൽ കൂടുതൽ എന്തായാലും ഡിലേ എക്സ്പെക്ട് ചെയ്യാം. ഇപ്പം എനിക്ക് തോന്നുന്നു ഇത് ഏകദേശം ഒരു മാസത്തിൽ കൂടുതൽ എടുത്തു. എനിക്ക് തോന്നുന്നു ഒരു 40-45 ദിവസത്തിനടുത്ത് എടുത്തു ഈ സാധനം എത്താൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ബോക്സിന്റെ കണ്ടീഷൻ കണ്ടുകഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, അത്യാവശ്യം നല്ലൊരു കണ്ടീഷനിൽ തന്നെ കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. കാര്യം നമുക്ക് വന്നപ്പോൾ ഇതിന്റെ പുറത്ത് വേറൊരു സാധാരണ ഒരു നോർമൽ പാക്കേജിങ് ഉണ്ടായി, ഒരു ബബിൾ റാപ്പ് ഉണ്ട് ഈ പാക്കേജ്, ഈ കവറിന്റെ അകത്ത്. നമ്മുടെ ആമസോണിന്റെ കവർ തന്നെ പോലെ ഏകദേശം സിമിലർ ആയിട്ട് ആ ഒരു കവർ മാത്രം ഉണ്ടായുള്ളൂ ഇതിന്. അപ്പോൾ ഇതിന്റെ അകത്തുള്ള സാധനങ്ങളുടെ കണ്ടീഷൻ എങ്ങനെ അറിയാൻ പറ്റില്ല. പക്ഷെ ബോക്സിനകത്തുള്ള ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൺട്രോളർ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സ്ട്രോങ് ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ റേറ്റ് ഞാൻ പറഞ്ഞില്ല അല്ലെ, റേറ്റ് ഏകദേശം 1,200 സംതിങ് ആയിരുന്നു, പ്ലസ് ഒരു 100 സംതിങ് എന്തോ ഷിപ്പിംഗ് കൂടെ വന്നു. അപ്പോൾ മൊത്തത്തിൽ ഒരു 1,400 അടിയിലായി. നമ്മൾ അവിടെ നിന്ന് പുറത്തുനിന്ന് സാധനം ഷിപ്പ് ചെയ്യുമ്പോൾ മെയിൻ പ്രശ്നം വരുന്നത് ഷിപ്പിംഗ് ചാർജ് ഇപ്പോൾ കൂടുതലാണ് AliExpress എന്ന് വരുമ്പോൾ. അപ്പോൾ എന്ത് സാധനം മേടിച്ചാലും ഫ്രീ ഷിപ്പിംഗ് വളരെ കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് നോക്കിയിരിക്കുക. അതുപോലെ തന്നെ വലിയ വലിയ സാധനങ്ങൾ ഞാൻ പറയാറുണ്ട്, ഓർഡർ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. കാര്യം കസ്റ്റംസിന്റെ ഇഷ്യൂസും വരാൻ ചാൻസ് ഉണ്ട്. സോ എന്തായാലും നമ്മൾ ഡിലേ അടുപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് തുറക്കാം. അപ്പോൾ ഇതിന് മുമ്പ് ഇത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇറങ്ങിയ ഡ്രോണൊന്നുമല്ല, കുറേ നാളുകൾക്ക് മുമ്പ് ഇറങ്ങിയ ഒരു ഡ്രോണാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതിന് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് വൈറ്റ് കളർ ഡ്രോണാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അൺബോക്സിങ്ങിലേക്ക് പോയിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് പറയാം. ഓക്കെ ഗായ്സ്, അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ബോക്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബോക്സിൻ്റെ കണ്ടീഷൻ കണ്ടുകഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, അത്യാവശ്യം കീറി പറഞ്ഞ പോലെയൊക്കെയാണ് നമുക്ക് വന്നത്. ഓക്കെ, സോ ഇതാണ് ഇതിൻ്റെ ഇപ്പോഴത്തെ കണ്ടീഷൻ. സോ ഇതിനകത്ത് ഇതിൻ്റെ ഫീച്ചേഴ്സ് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഔട്ട്ഡോർ ഫ്ലൈങ്ങിന് പറ്റും. 2.4 GHz ആണ്. ഓബിയസ്ലി ഡ്രോണുകളെല്ലാം തന്നെ വരുന്നത് 2.4 GHz ആണ്. നമുക്ക് ഏറ്റവും റിലയബിൾ ആയിട്ടുള്ളൊരു ഇത് കൺട്രോളർ എന്ന് പറഞ്ഞിട്ട് ട്രാൻസ്മിഷൻ എന്ന് പറഞ്ഞാൽ 2.4 ആണ് അത്യാവശ്യം. അതുപോലെ തന്നെ ബാക്കിയുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 6 ആക്സിസ് സ്റ്റെബിലൈസേഷൻ, 1 key റിട്ടേൺ, ഷോക്കും 1 key റിട്ടേൺ ആയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് പിന്നീടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോഡ് സ്വിച്ച് ഉണ്ട്, അത് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. നമുക്ക് ആവശ്യമില്ല, നമുക്ക് സിമ്പിളായിട്ടുള്ളൊരു മോഡ് തന്നെ മതി. അതുപോലെ തന്നെ നമുക്ക് 360 ഡിഗ്രി റൊട്ടേഷൻ ഫ്ലിപ്പ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെയുള്ള കാര്യങ്ങളൊക്കെ ത്രോട്ടിൽ ലിമിറ്റ് ബട്ടൺ ഓക്കെ അതൊക്കെ വിട്ടുകളയും. അപ്പോൾ നമുക്ക് വരുന്നത് ലൈപ്പോ ബാറ്ററി തന്നെയാണ് ഇതിനകത്ത് വരുന്നത്. ഡ്രോണിൻ്റെ അകത്തൊരു ചെറിയൊരു ബാറ്ററി ഉണ്ട്. അൺഫോർച്ചുനേറ്റ്ലി ഇതിൻ്റെ അകത്തുള്ള ബാറ്ററി നമുക്ക് റിമൂവബിൾ അല്ല, കാര്യം ചെറിയ ഡ്രോണാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് എടുക്കാനും പറ്റില്ല. അത് മാത്രമാണ് ഇതിനകത്തുള്ള ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം ചാർജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബാറ്ററി തീർന്നു കഴിഞ്ഞാൽ നമ്മൾ രണ്ടാമത് ഡ്രോണിനെ ചാർജ് ചെയ്യേണ്ടി വരും. അപ്പോൾ ആ ഒരു ഡിലേ എടുക്കും. അപ്പോൾ നമുക്ക് എന്തായാലും ബാക്കി കാര്യങ്ങളിലേക്ക് വരാം. അപ്പോൾ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രോണിൻ്റെ ഒരു ഓവർവ്യൂ എന്ന് പറഞ്ഞാൽ ഇതാണ്. നമ്മുടെ കൺട്രോളർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഡ്രോൺ ഏകദേശം ഇതുപോലെ വരും. എന്തിനാണല്ലോ ഇത്രയൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ആക്സസറീസ് എല്ലാം വെക്കാൻ വേണ്ടി പുറകിൽ വേറൊരു കമ്പാർട്ട്മെൻറ്റ് ഉണ്ട്. അപ്പോൾ സ്പെയർ കാര്യങ്ങളെല്ലാം അതിനകത്ത് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കൺട്രോളറും കൊണ്ട് പോയാൽ മതി. കൺട്രോളറിനകത്ത് തന്നെ ഡ്രോണും അതിൻ്റെ ആക്സസറീസും ഉണ്ടാവും. സോ നമുക്ക് സമയം കളയുന്നില്ല, ഇതിന് സീലൊന്നുമില്ല. അപ്പോൾ നമുക്ക് പൊട്ടിയെടുത്ത് നിന്ന് എടുക്കാം. അപ്പോൾ ഞാൻ എടുത്തത് വൈറ്റ് കളറാണ്, അതുകൊണ്ടാണ് ഇവിടെ ഒരു ഗ്രീൻ ഒരു ഡോട്ട് കണ്ടു. വൈറ്റ് കളർ സാധനമാണ് ഞാൻ എടുത്തത്, വൈറ്റ് കളറാണ്. അപ്പോൾ നമ്മുടെ ഡ്രോൺ. അപ്പോൾ നമുക്ക് എന്തായാലും ബോക്സ് ഒന്ന് തുറക്കാം. ബോക്സ് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്തൊരു ബബിൾ ട്രാപ്പ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ബോക്സ് കാലിയായി. പറ്റിയില്ലെന്ന് പ്രതീക്ഷിക്കുന്നു. സോ ഇത് നമ്മുടെ ഇൻസ്ട്രക്ഷൻ മാനുവൽ ഓബിയസ്ലി. അപ്പോൾ ഇതിന് വേറൊരു റിയൽ നെയിം കൂടെ ഉണ്ട്, SBEGO. അതെങ്ങനെ വായിക്കുമെന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ എന്തായാലും അക്ഷരം കൂട്ടി വായിച്ചാലും ശരിയാവില്ല. സ്പെഗോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, സ്പെഗോ എന്തെങ്കിലും ആവട്ടെ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ആദ്യമേ തന്നെ വരുന്നത് ചാർജിങ് കേബിളാണ്. സോ നമുക്ക് ഡ്രോൺ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കേബിളാണ്. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് നമുക്ക് ആദ്യമായിട്ടുള്ളത് നമ്മുടെ കൺട്രോളറും ഡ്രോണുമാണ്. അപ്പോൾ ഡ്രോൺ എന്തോരം ഉണ്ടെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാൻ എൻ്റെ കൈ വിരൽ വെച്ച് കാണിച്ചു തരാം. ഇത്രേ ഉള്ളൂ ഡ്രോൺ, കണ്ടോ? അതാണ് നമ്മുടെ ഡ്രോൺ. ഇനിയിപ്പോൾ ഈ കൺട്രോളർ എത്ര ഉണ്ടെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫോണുമായിട്ട് കമ്പയർ ചെയ്യാം. കണ്ടോ, ഇപ്പോൾ ഉള്ളത് നമ്മുടെ ഇതാണ്
അസ്യൂസിൻ്റെ സൺഫോൺ മാക്സിൻ്റെ പൊക്കത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടോ ഇത്ര ഉള്ളൂ, തിക്നെസ് ഉണ്ടാവും, അത് വേറെ കാര്യം. സോ നമുക്ക് ഇതെന്തായാലും തുറക്കാം. അപ്പോൾ ഇതിനൊരു പ്ലാസ്റ്റിക്കിൻ്റെ മറ്റേ ഷ്രിങ്ക് റാപ്പ് ചെയ്തിട്ടാണ് ഇത് വരുന്നത് ഡ്രോൺ കണ്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും അതെന്തായാലും പൊട്ടിച്ചേ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും കൈ കൊണ്ട് പൊട്ടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, നമുക്കപ്പോൾ എന്തായാലും കത്തി വേണ്ടി വരും. ഓക്കെ, ഒരു ചെറിയൊരു ഇതിട്ടിട്ടുണ്ട്, ബാക്കി കൈ കൊണ്ട് തന്നെ പൊളിക്കാം. ഓക്കെ, ഒരു ക്വിക്ക് ഓവർലുക്ക് തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ കൺട്രോളർ, ഇതാണ് നമ്മുടെ ത്രോട്ടിൽ സ്റ്റിക്ക്, ഡയറക്ഷൻ സ്റ്റിക്ക്, ബാക്കി ഇവിടെ 2 ട്രിം കൺട്രോൾ ഉണ്ട്. പിന്നെ ഇവിടെ എന്തൊക്കെ ബട്ടണാന്നുള്ളത് എന്തായാലും നമുക്ക് ഇൻസ്ട്രക്ഷൻ മാനുവൽ നോക്കേണ്ടി വരും, അല്ലാതെ കൂടുതൽ ഡീറ്റെയിൽസ് പറയാൻ പറ്റില്ല. കുഞ്ഞു ഈ കാണുന്ന ബ്ലാക്ക് ഡോട്ടുകളെല്ലാം ബട്ടൺസ് ആണ്. അപ്പോൾ 8 ബട്ടൺ ഉണ്ട്. എന്തായാലും 4 ബട്ടൺ എന്തായാലും ട്രിമ്മിന് വേണ്ടി, ട്രിം ഫംഗ്ഷന് വേണ്ടിയിട്ടുള്ളതാണ്. ഒരെണ്ണം റിട്ടേൺ ടു ഹോം ആയിരിക്കണം, ഒരെണ്ണം ഹെഡ്ലെസ് മോഡ് ആയിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബാക്കി 2 എന്താണെന്നുള്ളത് നോക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് വരാം. അപ്പോൾ നമുക്ക് ബാറ്ററി ഇടാൻ വേണ്ടിയിട്ട് പൊക്കത്തും 2 ബാറ്ററി ഇടണം, താഴെയും 2 ബാറ്ററി ഇടണം. അപ്പോൾ AA ബാറ്ററിയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് തുറക്കാതെ ഇടാൻ പറ്റില്ല. സോ നമുക്ക് ആദ്യം ബാക്കിൽ നിന്ന് വരാം, എന്തൊക്കെയാണ് ആക്സറീസ് ഉള്ളത് നോക്കാം. അപ്പോൾ ഇത് നമുക്ക് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടോ ചെറിയൊരു കമ്പാർട്ട്മെൻറ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം വരും. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സ്റ്റിക്ക് നമുക്ക് വേറെ ടൈപ്പ് സ്റ്റിക്കും ഉണ്ട് കേട്ടോ. ഓക്കെ, അതെനിക്ക് മനസ്സിലായി. അപ്പോൾ എന്തായാലും നമുക്ക് ഇതെന്തായാലും തുറന്ന് നോക്കാം. കത്തിയൊക്കെ കൊണ്ട് തന്നെ കുത്തി പിടിക്കുന്നുണ്ട്. ഓക്കെ, സോ നമ്മളത് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ആദ്യമേ തന്നെ വരുന്നത് നമുക്ക് ലാൻഡ്യാർഡ് കേബിൾ വരുന്നുണ്ട്. വായിൽ വരുന്നില്ലല്ലോ എന്താണ്. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ഒരു ഇതുണ്ട് കണ്ടോ, നമുക്ക് ഇവിടെ ഒരു പോട്ടിൽ കൂടി ഇട്ടിട്ട് നമുക്ക് ലാൻഡ്യാർഡ് കേബിൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ. ഇനിയിപ്പോൾ ബാക്കി എന്തൊക്കെയാണ് വരുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് എന്താ പറഞ്ഞാൽ 2 ടൈപ്പ് ജോയ്സ്റ്റിക്കിൻ്റെ ഓപ്ഷൻ വരുന്നുണ്ട്. ഒരെണ്ണം നമ്മുടെ ഇപ്പോൾ ഉള്ളത് നോർമൽ തമ്പ് ടൈപ്പാണ്, അതായത് നമുക്ക് തമ്പ് വെച്ച് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ചിലവർ ജോയ്സ്റ്റിക്ക് പിടിക്കുന്നത് 2 വിരൽ കൊണ്ടായിരിക്കും പിടിക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്, പിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇത്. അപ്പോൾ ഇതും അങ്ങനത്തെ 2 എണ്ണം വരുന്നുണ്ട്. ബാക്കി നമുക്ക് വരുന്നതെല്ലാം ഇതിൻ്റെ സ്പെയർ പ്രോബ്സ് വരുന്നുണ്ട്. അപ്പോൾ 2 സെറ്റ് സ്പെയർ പ്രോബ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ചെറിയ സാധനത്തിന് അവർ ലാൻഡിങ് ലെഗ്സും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരു 3 ലാൻഡിങ് ലെഗ്, അതായത് 2 എണ്ണം പിന്നെ ഒരെണ്ണം സ്പെയറും ആയിട്ടുള്ള കുഞ്ഞു സാധനം. ഇതൊക്കെ കാണിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ പാടാണ്. ഓക്കെ, സോ അത്രയാണ് ഇതിൻ്റെ ഒപ്പം വരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് നമുക്ക് പ്രൊപ്പല്ലർ ഗാർഡും ഉണ്ട് നമ്മുടെ ഡ്രോണിന് വേണ്ടിയിട്ട്, അതും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കേബിളിൻ്റെ കാര്യം എന്തായാലും ഞാൻ തിരിച്ചു വരാം. അതിനു മുമ്പ് നമുക്ക് ഡ്രോണിലേക്ക് പോകാം. എന്തായാലും വെയിറ്റ് ചെയ്യിപ്പിക്കുന്നില്ല. അപ്പോൾ ഡ്രോൺ തുറക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് തന്നെ നമുക്ക് തുറക്കാൻ പറ്റും. തുറക്കാം, അടിപൊളി. ഓക്കെ, സോ ഇതാണ് നമ്മുടെ ഡ്രോൺ. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ സൈസ് അറിയാൻ പറ്റില്ലായിരിക്കും, എന്നാലും ഏകദേശം എനിക്ക് അത്രയൊക്കെ പറയാൻ പറ്റുള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ റിയൽമി ബഡ്സ് ക്യൂ ഉണ്ട്, അപ്പോൾ അതിൻ്റെ പൊക്കത്ത് വെക്കാം. ഇത്രയേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ ഡ്രോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പോൾ കണ്ടോ നമ്മുടെ കയ്യിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൈ വെള്ളയിലിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിന് നമുക്ക് ഓൺ ഓഫ് ബട്ടൺ ഉണ്ട്, കാണാൻ പറ്റും കേട്ടോ. ഒരു ചെറിയൊരു ഓൺ ഓഫ് ബട്ടൺ ഉണ്ട്. അതിൻ്റെ പൊക്കത്താണ് ചാർജിങ് പോർട്ട് വരുന്നത്. അപ്പോൾ ചാർജിങ് പോർട്ട് നമുക്ക് ഈ തന്നിരിക്കുന്ന കേബിള് നമുക്ക് ഇതിനകത്തേക്ക് കണക്ട് ചെയ്ത് നമുക്ക് USB വഴിയും ചാർജ് ചെയ്യാം. നമ്മൾ പുറകിലൊരു കേബിൾ ഉണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ഈ ഒരു കേബിള് എന്തുപോലെ ഇതൊക്കെ തുറക്കാൻ. ഓക്കെ, ഈ ഒരു കേബിൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ചാർജ് ചെയ്യാം. ഓക്കെ, നമുക്ക് ഇതുപോലെ കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടോ. ഓക്കെ, ഇത് കറക്റ്റായിട്ട് ഫിറ്റായി. അപ്പോൾ നമുക്ക് ഈ എന്താ പറയുക കൺട്രോളർ മാത്രം മതി. കൺട്രോളറിൻ്റെ അകത്ത് ഇടുന്ന നമ്മൾ 4 AA ബാറ്ററീസ് ഇടും. അത് വെച്ചിട്ട് നമുക്ക് ഡ്രോണിനെ പവർ ചെയ്യിക്കാൻ പറ്റും. അതിൽ ബാറ്ററി ഇടണം. അതിന് ശേഷം നമുക്ക് ഈ സാധനത്തിന് ഒന്ന് ടെസ്റ്റ് ഫ്ലൈറ്റ് ചെയ്യാം. എന്തായാലും ഇൻഡോർ ഫ്ലൈറ്റിൻ്റെ ആവശ്യമുള്ളൂ, ഔട്ട്ഡോർ പോകേണ്ട കാര്യമില്ല. കാര്യം ഇത്രയും ചെറിയ സാധനം നമുക്ക് ഔട്ട്ഡോർ. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മൾ ബാറ്ററി ഇട്ടിട്ട് എന്തായാലും ഇപ്പോൾ ചെയ്യണമെന്ന് വിചാരിച്ചല്ല, എന്തായാലും കാണിക്കാൻ വേണ്ടിയിട്ടാണ്. സോ നമുക്ക് ഇതേപോലെ തന്നെ നമ്മുടെ പുറകിൽ നിന്ന് വരുന്ന കേബിൾ തന്നെ നമുക്കിവിടെ ഒരു സ്ലോട്ട് ഉണ്ട്. അപ്പോൾ അതിൽ കൂടെ എടുത്ത് പുറത്തേക്ക് ഇടാം. അതിനുശേഷം നമ്മൾ ചാർജിങ്ങിന് വെക്കുമ്പോഴാണ് ഈ ഒരു ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നത്. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്കിവിടെ ഒരു പവർ ഓൺ ഓഫിന് വേണ്ടിയിട്ട് ഒരു സ്വിച്ച് ഉണ്ട്. നമുക്കിപ്പോൾ തൽക്കാലം അത് ഓഫ് ചെയ്യാം. അതിനുശേഷം കണ്ടോ ഇപ്പോൾ 2ഉം ഓഫായിരിക്കും. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ബൈൻഡ് ചെയ്തോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇത് ചാർജിങ് ഇൻഡിക്കേറ്ററിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ കേബിൾ കണക്ട് ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് ഓൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
ഇതിങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. അതിനനുസരിച്ച് ഇതിപ്പോൾ ചാർജിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കൊരു ഗ്രീൻ ലൈറ്റ് കാണാൻ പറ്റും. ഗ്രീൻ ലൈറ്റ് തന്നെ കാണണ്ട, അറിയാൻ പാടില്ല എവിടെയാണ് ഈ സാധനം ഫോക്കസ് ചെയ്യണത്. ഓക്കെ, അവിടെ ഒരു ഗ്രീൻ ലൈറ്റ് ഉണ്ട്. ഓക്കെ, കാണാൻ പറ്റും. ഓക്കെ, അതൊരു ഗ്രീൻ ലൈറ്റ് ആണ്. സോ എന്തായാലും നമുക്ക് ചാർജ് ചെയ്ത് കഴിഞ്ഞിട്ട് എത്ര സമയം എടുക്കുമെന്ന് നോക്കാം. ബേസിക്കലി ഇവർ പറയുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അരമണിക്കൂർ തൊട്ട് 45 മിനിറ്റ്, അതായത് 30 to 45 മിനിറ്റിൻ്റെ ഇടയ്ക്കാണ് അവർ പറയുന്നത്. ഫ്ലൈറ്റ് ടൈം എന്ന് പറയുന്നത് 4 to 6 മിനിറ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കൊരു 4 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് ഒക്കെ ചിലപ്പോൾ കിട്ടുള്ളൂ. ഒരു ചെറിയൊരു ഫ്ലൈറ്റാണ്. കാര്യം അതിന് മാത്രം നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. ഒരു കുഞ്ഞു ഡ്രോണാണ്. അപ്പോൾ അതാണ് ഇതിൻ്റെ സംഭവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ ഈ ചെറിയ ക്വാഡ്കോപ്റ്ററിന് അല്ലെങ്കിൽ ഡ്രോൺ തന്നെ പറയാം, ഡ്രോണ് നമ്മൾ എന്തായാലും ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മുടെ റൂമാണ് നമ്മുടെ ബാക്കിലുള്ളത്. നമ്മുടെ ഇരിക്കുന്ന സെറ്റപ്പും വീഡിയോ എടുക്കുന്നത് ആ സൈഡിൽ നിന്ന് അങ്ങോട്ടാണ് ഫേസ് ചെയ്യുന്നത്. സോ നമുക്ക് ഇൻഡോർ തന്നെ ടെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കാര്യം ചെറിയൊരു സാധനം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഔട്ട്ഡോർ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കാറ്റും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് പോകുന്ന അറിയാൻ പാടില്ല. അപ്പോൾ എന്തായാലും പ്രൊപ്പലർ ഗാർഡും കാര്യങ്ങളൊക്കെ ഊരി നമ്മൾ ഇതിൻ്റെ പുറകിൽ ഇട്ട് വെച്ചേക്കണേണ്. സോ ഇതിൻ്റെ അകത്തുണ്ട് ചാർജിങ് കേബിളും എല്ലാം ഇതിൻ്റെ അകത്ത് തന്നെയുണ്ട്. സോ നമുക്ക് ഇതിൽ നിന്ന് ചാർജ് ചെയ്യുമ്പോൾ ചാർജിങ്ങിൻ്റെ കാര്യം പറയാം. അപ്പോൾ ഏകദേശം എൻ്റെ ടെസ്റ്റിങ്ങിൽ ചാർജിങ് ഏകദേശം ഒരു അരമണിക്കൂറോളം മതി ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഈ ഇൻക്ലൂഡഡ് കേബിളാണ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ചാർജിങ് ടൈമിൽ നമുക്ക് ഇവിടെയായിട്ട് ഈ പാർട്ടിലായിട്ട് ഒരു റെഡ് ലൈറ്റ് കത്തും. ഫോക്കസ് ചെയ്യും. ഓക്കെ, ഇവിടെ ആയിട്ട് ഒരു റെഡ് ലൈറ്റ് കത്തി കിടക്കും. ഒരു അരമണിക്കൂറോളം കഴിയുമ്പോഴത്തേക്കും ആ റെഡ് ലൈറ്റ് കേടും. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ വെച്ച് കഴിഞ്ഞാൽ ഡ്രോൺ ഫുൾ ചാർജ് ആയിട്ടുണ്ടെന്നാണ്. സോ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ കൺട്രോളറിൽ നിന്നാണ് ചാർജ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ആയിട്ട് ഒരു ഗ്രീൻ ലൈറ്റ് ഉണ്ട്. ഓക്കെ, അവിടെ ഒരു ഗ്രീൻ ലൈറ്റ് ഉണ്ട്. അപ്പോൾ ഈ ഗ്രീൻ ലൈറ്റ് കത്തി കിടക്കും. ചാർജ് ചെയ്യാൻ നേരത്ത് ഫുൾ ചാർജ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഗ്രീൻ ലൈറ്റ് കിടും. സോ അത്രേ ഉള്ളൂ. അപ്പോൾ ഇതിൽ നിന്ന് ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ പവർ ഓൺ ബട്ടൺ ഉണ്ട്, ഓൺ ഓഫ് ബട്ടൺ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ പുറകിലുള്ള കേബിൾ ഇവിടെ കൂടെ പുറത്തേക്ക് എടുത്ത് നേരത്തെ അൺബോക്സിങ്ങിൽ കാണിച്ച പോലെ തന്നെ എടുത്തതിന് ശേഷം നമ്മുടെ ഡ്രോണിലേക്ക് കണക്ട് ചെയ്തിട്ട് പവർ ഓൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഗ്രീൻ ലൈറ്റ് കത്തി കിടക്കും. സോ അങ്ങനെയാണ് ഇത് ചാർജ് ചെയ്യുന്നത്. സോ എന്തായാലും നമ്മൾ ചാർജിങ് പ്രോസസ് ഒക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഫുൾ ചാർജ് ചെയ്തിട്ടേക്കാണ്. അപ്പോൾ നമുക്ക് ഡ്രോൺ എടുക്കാൻ വളരെ സിമ്പിളാണ്. ഇതൊന്ന് തുറക്കുക, അതിനുശേഷം നമ്മുടെ ഡ്രോണിനെ കൈകൊണ്ട് എടുക്കുക. അപ്പോൾ ഡ്രോണിൻ്റെ സൈസ് ഞാൻ പറഞ്ഞ പോലെ തന്നെ വളരെ ചെറിയൊരു ഡ്രോണാണ്. അപ്പോൾ നമ്മൾ ഔട്ട്ഡോറും കൂടെ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ ഫോക്കസ് ചെയ്യും. ഓക്കെ, ഇത്രേ ഉള്ളൂ ഡ്രോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എൻ്റെ കൈയിൻ്റെ അകത്താണ് ഇപ്പോൾ ഇരിക്കുന്നത്. സോ ഇത് നമുക്ക് ഔട്ട്ഡോർ കൊണ്ടുപോയി കഴിഞ്ഞാൽ എങ്ങനെ വർക്ക് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഓൺ ചെയ്യാം. അപ്പോൾ ഓൺ ചെയ്യാനായിട്ട് ഇവിടെ ആയിട്ടൊരു ചെറിയൊരു പവർ ബട്ടൺ ഉണ്ട്, ഓൺ ഓഫ്. എന്തൊരു ഫോക്കസ്. ഓക്കെ, കണ്ടോ, ഓൺ ഓഫ് ബട്ടൺ ഉണ്ട്. അപ്പോൾ നമ്മളിത് ഓഫ് ചെയ്യുന്ന ഓണിലേക്ക് ആക്കുക. അപ്പോൾ ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് LED ബ്ലിങ്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ബാക്കിൽ ബ്ലൂവും ഫ്രണ്ടിൽ റെഡുമാണ്. ഓക്കെ, സോ അതുപോലെ തന്നെ നമുക്ക് കൺട്രോളറും അതുപോലെ തന്നെ ഓൺ ചെയ്യണം. അപ്പോൾ കൺട്രോളറിൻ്റെ പുറകിലാണ് ബട്ടൺ ഉള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ കൺട്രോളറിൻ്റെ പുറകിലുള്ള ബട്ടൺ ഫ്ലിപ്പ് ഓൺ ചെയ്യുക. ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബൈൻഡിങ് പ്രോസസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ത്രോട്ടിൽ സ്റ്റിക്കിനെ പൊക്കത്തേക്കാക്കുക, താഴത്തേക്കാക്കുക. ഇപ്പോൾ ഇതുമായിട്ട് ബൈൻഡായി. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും ഇതെന്തായാലും ടെസ്റ്റ് ഫ്ലൈറ്റ് ചെയ്യാം. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് കൺട്രോളറിൻ്റെ ബാക്കി സ്വിച്ചസും കൂടെ പരിചയപ്പെടുത്താം. അപ്പോൾ ഇത് രണ്ടും പിന്നെ ഇവിടെയുള്ള ഈ 3 ബട്ടൺ ഇതെല്ലാം ട്രിമ്മിന് വേണ്ടിയിട്ടാണ്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലെഫ്റ്റ് റൈറ്റ്, അതായത് ഡ്രോൺ ലെഫ്റ്റിലേക്കോ റൈറ്റിലേക്കോ മൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ, പറന്നുകൊണ്ടിരിക്കുമ്പോൾ തനത്താൻ മൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ 2 ട്രിം ഉപയോഗിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇപ്പോൾ റൈറ്റിലെ ഇങ്ങോട്ടാണ് മൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് സൈഡിലേക്ക് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇങ്ങോട്ടാണ് മൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഫ്രണ്ടും ബാക്കും കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ഫ്രണ്ടിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ബാക്കിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ ബട്ടൺ, ഫ്രണ്ടിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ ബട്ടണിലേക്ക് കൺട്രോൾ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ഡ്രോൺ എന്താ പറഞ്ഞാൽ ഇപ്പോൾ ഇങ്ങോട്ടോ സൈഡിലേക്ക് തിരിയുന്നുണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ 2 ബട്ടൺ ഉള്ളത്. അതുപോലെ തന്നെ ഇത് ഹെഡ്ലെസ് മോഡും 1 കീ റിട്ടേൺ ആണ്. 1 കീ റിട്ടേൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഡ്രോൺ ഏത് ഡയറക്ഷനിലാണ് പോണത് അതിൻ്റെ ഈ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് നേരെ തന്നെ വരും. അത്രേ ഉള്ളൂ ഫങ്ഷൻ എന്ന് പറഞ്ഞാൽ. ലാസ്റ്റ് ഡയറക്ഷൻ എങ്ങോട്ടാണ് പോയത് അതിൻ്റെ പോസിറ്റീവ് വരും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതൊരു അത്ര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഫങ്ഷൻ അല്ല. അതുപോലെ തന്നെ നമുക്ക് സ്പീഡ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഇതിൽ തന്നെ ഈ ത്രോട്ടിൽ സ്റ്റിക്കിൽ തന്നെ ഒരു പ്രാവശ്യം കൊണ്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പീഡ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. 2 ലെവൽ സ്പീഡാണുള്ളത്, ലോ സ്പീഡും ഹൈ സ്പീഡും. അതുപോലെ തന്നെ ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നടുക്കോട്ട് ക്ലിക്ക് ചെയ്തിട്ട് ഏതെങ്കിലും ഡയറക്ഷനിൽ നമ്മൾ ഡയറക്ഷൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സാധനം ഫ്ലിപ്പ് ചെയ്യും. കഴിഞ്ഞ ഡ്രോണിൻ്റെയൊക്കെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുള്ളതാണ് ഫ്ലിപ്പ് ഫങ്ഷൻ എങ്ങനെയാണ്. അപ്പോൾ എന്തായാലും കൂടുതൽ ഡിലേ അടുപ്പിക്കുന്നില്ല, നമുക്ക് എന്തായാലും സാധനത്തിന് എന്തായാലും പറത്തി വിടാം. ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും പറത്താൻ പോകണേണ്. അപ്പോൾ പറത്താൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ത്രോട്ടിൽ ഇങ്ങോട്ട് കൂട്ടി കൊടുക്കാം.
ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ത്രോട്ടിൽ കൂട്ടി കൊടുക്കാം, എന്നിട്ട് അതിനെ വിട്ട് കൊടുക്കാം. വല്ലയിടത്തോട്ടൊക്കെയാണ് പോയി, ക്യാമറ കൊണ്ടുവരട്ടെ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ചെറിയ സാധനം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയാൻ ഞാൻ മാക്സിമം ഇതിലേക്ക് കൊണ്ടുവരാം. അപ്പോൾ ഇതിനൊന്നും എന്താ പറഞ്ഞാൽ ഹൈറ്റ് കൺട്രോളൊന്നുമില്ല. അപ്പോൾ നമ്മൾ മാനുവലി ഇങ്ങനെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കണം, എന്നാലേ അത് ആ ഒരു ഹൈറ്റിൽ സ്റ്റേബിൾ ആവാൻ നോക്കുള്ളൂ. ഞാൻ മാക്സിമം നമ്മുടെ ക്യാമറയുടെ മുമ്പിൽ തന്നെ സ്റ്റേബിളാക്കി വെക്കാൻ നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഈ കുഞ്ഞു സാധനം. അപ്പോൾ ഇതിനിപ്പോൾ സ്പീഡ് കൺട്രോൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ത്രോട്ടിൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു VP കേൾക്കാൻ പറ്റും. എന്തായാലും ഞാൻ കേൾപ്പിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ ഇതുള്ളത് ഹൈ സ്പീഡിലാണ്, അതായത് സെക്കൻഡ് സ്പീഡിലാണ്. ഓ, ഇത്തിരി പാടാണ് ഇത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇപ്പോൾ ഇതുള്ളത് ഇപ്പോൾ ഹൈ സ്പീഡിലാണ്. അപ്പോൾ ഒരു പ്രാവശ്യം കൊണ്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലോ സ്പീഡിലേക്കാവും, ഒരു 1 BP കിട്ടും. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ ഇതിൻ്റെ സ്പീഡ് ഒരു ഇത്തിരി ഒന്ന് കുറഞ്ഞിട്ടുണ്ട് സൈഡിലേക്ക് ആക്കുന്നതിൻ്റെ, അത്രേ ഉള്ളൂ വ്യത്യാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ബാക്കിയുള്ള ഫങ്ഷൻസ് എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ടുള്ള ഫങ്ഷൻസാണ്. നമുക്ക് ഓക്കെ, ചെറിയ സാധനം ഇതായിരുന്നതിന് ഭയങ്കര പാടാണ് ഇതിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എവിടെ സാധനത്തിന് കാണുന്നില്ല. ഓക്കെ, സോ നമുക്കുള്ള പോലെ തന്നെ ലെഫ്റ്റ്, റൈറ്റ്, ഫ്രണ്ട്, ബാക്ക് പോകാനുള്ള കൺട്രോൾസാണ് നമ്മുടെ ഈ ജോയിസ്റ്റിക്ക് എന്ന് പറയുന്നത്, ഈ ജോയിസ്റ്റിക്ക്. ഓക്കെ, അതുപോലെ തന്നെ ഇതിലാണ് നമ്മൾ ത്രോട്ടിൽ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ റൈറ്റിലേക്ക് ലെഫ്റ്റിലേക്ക് സ്പിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതും നമ്മുടെ ലെഫ്റ്റ് സൈഡിലുള്ള സ്റ്റിക്കാണ്. അപ്പോൾ അതിലെപ്പോഴും നമ്മൾ മാനുവലി നമ്മുടെ വിരലെപ്പോഴും ഉണ്ടാവണം, എന്നാലേ നമുക്ക് അതിൻ്റെ ഹൈറ്റ് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നിർത്താൻ പറ്റുള്ളൂ. ഇത് കൂട്ടിക്കഴിഞ്ഞാൽ പൊക്കത്തേക്ക് പോകും, കുറച്ച് കഴിഞ്ഞാൽ താഴത്തേക്ക് പോകും. ഓക്കെ, അപ്പോൾ അതിലാണ് ഫുള്ള് കൺട്രോൾ ഇരിക്കുന്നത്. നമ്മുടെ ഡ്രോണിൻ്റെ പവർ കൂട്ടുന്നതും കുറക്കുന്നതും ആ ഒരു സ്റ്റിക്കിലാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഇനിയിപ്പോൾ ഉള്ളൊരു ഫങ്ഷൻ എന്ന് പറഞ്ഞാൽ ഫ്ലിപ്പ് ഫങ്ഷൻ കാണിച്ചു തന്നിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ ഡയറക്ഷൻ സ്റ്റിക്ക് തന്നെ ഒരു പ്രാവശ്യം കൂടെ പ്രസ് ചെയ്തിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു ഡയറക്ഷനിൽ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഫ്ലിപ്പ് അടിക്കും. അപ്പോൾ ഫ്ലിപ്പും കൂടെ ഞാൻ മാക്സിമം ചെയ്യാൻ നോക്കാം. ഒന്ന് ആദ്യം ഡ്രോണിനൊന്ന് സ്റ്റേബിൾ ആക്കട്ടെ. ഓക്കെ, അതാണ് നമ്മുടെ ഫ്ലിപ്പ്. ഇപ്പോൾ കണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. സോ അതാണ് നമ്മുടെ ഡ്രോണിൻ്റെ ഫ്ലിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഓട്ടോ ഫോക്കസാണ് നമ്മുടെ ഫോണിൻ്റെ ക്യാമറയുടെ, അതുകൊണ്ട് തന്നെ ഒന്നും ക്ലിയർ ആവാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഔട്ട്ഡോറും കൂടെ പോയി കഴിഞ്ഞാൽ ഇതിനെ ഒന്നും കാണാൻ പറ്റില്ല. ഒന്നും കൂടെ ഞാൻ ഫ്ലിപ്പ് അടിക്കാം, നോക്കട്ടെ. ഓക്കെ, ഇപ്പോൾ കണ്ടിട്ടുണ്ടാവുന്ന പ്രതീക്ഷ. ഓക്കെ, ഇതിലും കൂടുതൽ അടുത്തോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ എനിക്കും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഫൺ ലിറ്റിൽ ഡ്രോൺ എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. ഡ്രോൺ അല്ല, ക്വാഡ്കോപ്റ്റർ, സോറി, അങ്ങനെ പറഞ്ഞ് ശീലമായി പോയി. ഓക്കെ, സോ ഇതാണ് നമ്മുടെ ശരിക്കും പറഞ്ഞ ഡ്രോൺ. അപ്പോൾ ഇതിൻ്റെ ബാറ്ററി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ നോൺ റിമൂവബിൾ ആണ്. സോ നമുക്ക് ഒരു ഫ്ലൈറ്റ് ടൈമിൻ്റെ ഇടയിൽ ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു ഫ്ലൈറ്റ് ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നേരം എന്താ പറയുക ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകും. അപ്പോൾ അതുപോലെ തന്നെ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ശരിക്കും പറഞ്ഞാൽ ഒരു ടോയ് ഗ്രേഡാണ്. ഇതൊന്നും ഒരിക്കലും ഒരു ഹോബി ഗ്രേഡ് എന്ന് കൺസിഡർ ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഫൺ അഡ്വഞ്ചറിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ടൈം പാസിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനം എന്നേ ഇതിനെ പറയാൻ പറ്റുള്ളൂ. സോ അതാണ് നമ്മുടെ ഡ്രോൺ ക്വാഡ്കോപ്റ്റർ. പിന്നെയും ധരിച്ചു. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ എന്തായാലും വെറുതെ പ്രാന്തനെ പോലെ പറത്തി കിടക്കാൻ പറയും. സോ ഇങ്ങനെയുള്ള നിങ്ങൾ ആദ്യമായിട്ടാണ് പറത്തുന്നതെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഞാൻ എന്തായാലും പ്രോപ്പ് ഗാർഡ് ഉപയോഗിക്കേണ്ടി വരും. പ്രോപ്പ് ഗാർഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉള്ള ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്ലൈറ്റ് ടൈം ഒരു ഇത്തിരി കുറയും. കാര്യം വെയിറ്റ് കൂടുന്നതോറും ഫ്ലൈറ്റ് ടൈമും അതിനനുസരിച്ച് കുറയും. അപ്പോൾ നമുക്ക് എന്തായാലും തിരിച്ച് ഡ്രോൺ എടുക്കുന്നു വരാം. ഓക്കെ, അപ്പോൾ പ്രോപ്പ് ഗാർഡ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മുടെ പ്രോപ്പ് ഊരി പോന്നിട്ടുണ്ട് നമ്മുടെ ഡ്രോണിൽ നിന്ന്. അപ്പോൾ അതിന് നമുക്ക് വെറുതെ നൈസായിട്ട് ഇട്ട് കൊടുക്കാം. സാധനം സെറ്റായി. ഓക്കെ, സെറ്റാണ്. സോ നമുക്ക് എന്തായാലും ഫ്ലൈറ്റ് എന്തായാലും കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഏകദേശം 4 മിനിറ്റിൻ്റെ അടുത്ത് ആവാറായപ്പോൾ തന്നെ നമ്മുടെ ലോ ലൈറ്റ് വാണിംഗ് വരാൻ തുടങ്ങി. കണ്ടോ, ബ്ലിങ്ക് ചെയ്യുന്നുണ്ടോ ലൈറ്റുകൾ. അതായത് ഞാൻ പറഞ്ഞ പോലെ തന്നെ 4 to 6 മിനിറ്റ് എന്ന് പറഞ്ഞാൽ 4 മിനിറ്റ് കൂടുതൽ നിൽക്കില്ല. അപ്പോൾ ഇപ്പോൾ ബ്ലിങ്ക് ചെയ്യുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ചിലപ്പോൾ ഒരു 10, 20, 30 സെക്കൻഡ് കൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ ബാറ്ററി കംപ്ലീറ്റ് ആയിട്ട് ഡ്രെയിൻ ആവും, സാധനം താഴത്തേക്ക് വീഴും. അപ്പോൾ ഫ്ലൈറ്റ് ടൈം ഏകദേശം ഈ വീഡിയോ ഞാൻ എന്തായാലും ഇത് ചെയ്യുന്നില്ല, കട്ടൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും എത്ര നേരം ടോട്ടൽ ഫ്ലൈറ്റ് ടൈം കിട്ടിയെന്നുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇതും അൺബൈൻഡ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് കൺട്രോളർ ഒന്ന് ഓഫ് ചെയ്ത് ഓൺ ചെയ്ത് നോക്കാം. ആ ക്രാഷ് കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്ന് ഇതും കൂടെ ആയിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ബാറ്ററി കംപ്ലീറ്റ് ആയിട്ട് ഡ്രെയിൻ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കൺട്രോളറിൽ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. കണ്ടോ, ഒന്നും വർക്ക് ചെയ്യുന്നില്ല.
സോ അപ്പോൾ എന്തായാലും അതാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മൾ എന്തായാലും മെയിൻ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നിങ്ങൾ ഇതേപോലെ പറത്തണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ ചെയ്ത പോലെ തന്നെ ചെയ്യരുത്. പ്രോപ്പ് ഗാർഡ് ഉണ്ട്, പ്രോപ്പ് ഗാർഡ് ഇട്ടതിന് ശേഷം മാത്രം നിങ്ങൾ ഫ്ലൈ ചെയ്യാം. അപ്പോൾ നമ്മുടെ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇത് ഓഫ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ കൺട്രോളറും ഐസായിട്ട് അങ്ങോട്ട് ഓഫ് ചെയ്യുക. അതിന് ശേഷം ഇതങ്ങോട്ട് തുറന്നിട്ടും ഇതിൻ്റെ അകത്തേക്ക് ഈ സാധനത്തിനെ അങ്ങോട്ട് ഇറക്കി വെക്കുക. ഇറക്കി വെച്ചതിന് ശേഷം നൈസായിട്ട് ഈ സാധനത്തിനെ അങ്ങോട്ട് അടച്ചാണ്ട് വെക്കുക. സെറ്റായി, അടിപൊളി. ഇനിയിപ്പോൾ നമ്മുടെ പോക്കറ്റിൽ കിടന്നോളും, എവിടെയെങ്കിലും പോകുമ്പോൾ നമുക്ക് പറത്താൻ പറ്റും. അതുപോലെ തന്നെ ചാർജ് ചെയ്യാനും നമുക്ക് ചാർജിങ് കേബിൾ കൊണ്ടുപോകണമെന്നില്ല. ഇതിൻ്റെ പുറകിൽ തന്നെ ചാർജിങ് കേബിൾ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇത് ചാർജ് ചെയ്യാനും പറ്റും. അപ്പോൾ അതായിരുന്നു നമ്മുടെ FQ777 പോക്കറ്റ് ഡ്രോൺ എന്ന് പറഞ്ഞ ഒരു മോഡലാണ് കാണിച്ചു തന്നത്. ഒരു ടോയ് ഗ്രേഡ് RC ക്വാഡ്കോപ്റ്റർ ആണ് ശരിക്കും പറഞ്ഞ ഈ സാധനം. സോ നമ്മൾ ഇതിൻ്റെ ഇനീഷ്യൽ ഒരു ടെസ്റ്റിങ്ങും റിവ്യൂ ആണ് ഇപ്പോൾ നടന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഒരു ചെറിയൊരു ഫൺ ലിറ്റിൽ കോഡാണ്. അപ്പോൾ നമ്മുടെ പോക്കറ്റിൽ കൊണ്ടടക്കാം, കൺട്രോളർ അടക്കം. അതുപോലെ തന്നെ ഏകദേശം 4 to 5 മിനിറ്റിൻ്റെ ഇടയിൽ നമുക്ക് ടൈം കിട്ടും. കഴിഞ്ഞ പ്രാവശ്യം ക്രാഷ് ആയതുകൊണ്ടാണ് അതങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അതും കൂടെ പറയാൻ വിട്ടുപോയി. ക്രാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഡ്രോണും ഇതും തമ്മിലുള്ള കണക്ഷൻ വിട്ടേ പോകും. അപ്പോൾ അങ്ങനെയുള്ള കേസ് വരുമ്പോൾ നമ്മൾ ഈ പവർ ബട്ടൺ, ഡ്രോണിലുള്ള പവർ ബട്ടൺ ഒന്ന് ഓൺ ഓഫ് ചെയ്തിട്ട് രണ്ടാമത് കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധനം പിന്നെയും വർക്കിംഗ് ആയിക്കോളും. ഓക്കെ, അപ്പോൾ ഇപ്പോൾ സാധനം ശരിക്കും പറഞ്ഞാൽ വർക്കിംഗ് ആണ്. വേണമെങ്കിൽ ഒരു ടെസ്റ്റ് ഡ്രൈവ് എടുക്കാം. ഓക്കെ, സോ നിങ്ങൾ എന്തായാലും പറത്തുമ്പോൾ ഇതിൻ്റെ പുറകെയുള്ള നമ്മുടെ പ്രോപ്പ് ഗാർഡ് എടുത്ത് ഉപയോഗിച്ചിട്ടും നമുക്ക് പറത്താം. കാര്യം ഈ ചെറിയ സാധനമൊക്കെ ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും മോട്ടറിന് എന്തെങ്കിലും ഇഷ്യൂ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മോട്ടറിനെ ഒന്നും സ്പെയർ കിട്ടില്ല. സോ ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുക ഇത് ഉപയോഗിച്ചിട്ട് പറത്തുക എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ ഇത് പറത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ചു വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രോപ്പ് ഗാർഡ് ഊരാതെ നമ്മുടെ ഈ കേസിൻ്റെ അകത്ത് ഇരിക്കില്ല. അതാണ് ഒരു ഡിസഡ്വാൻറ്റേജ് ആയിട്ടുള്ളത്. പക്ഷേ എന്നാലും നമുക്കൊരു ഡ്രോൺ നമ്മുടെ കൺട്രോളറിൻ്റെ അകത്ത് ഫിക്സ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ഇത്രയും ചെറിയൊരു ഡ്രോൺ. അപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നത് ഇത്രയും ചെറിയൊരു സാധനത്തിന് ഇതിൻ്റെ അകത്ത് ഫിക്സ് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ അതിന് തന്നെ അവർക്ക് ആദ്യമേ തന്നെ ഒരു ബിഗ് സൈഡ്. ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇപ്പം ഇറങ്ങിയ സാധനമൊന്നും അല്ല, കുറച്ച് നാൾ മുമ്പേ തന്നെ ഇറങ്ങിയതാണ്. ഏകദേശം ഒരു 1-2 കൊല്ലത്തിൽ കൂടുതലായിട്ടാണ് ഇത് ഇറങ്ങിയത്, മാർക്കറ്റിൽ വന്നു തുടങ്ങിയിട്ട്. സോ ഇതിൻ്റെ എന്തായാലും ഞാൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. സോ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നമുക്ക് ബാക്കിയുള്ള വീഡിയോസും കൂടെ ചെക്കൗട്ട് ചെയ്ത് ഇഷ്ടപ്പെട്ടാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തന്നെ ഇനി അടുത്ത ആഴ്ച വേറെ എന്തെങ്കിലും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഗാഡ്ജറ്റുമായിട്ട് വരാം. ഇപ്പോൾ കൊണ്ടുവന്ന് ഈ സാധനത്തിനെ കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഇടുക. ലിങ്ക് എന്തായാലും ഞാൻ പറഞ്ഞ പോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. AliExpress നിന്നാണ് മേടിച്ചത്. 1 മാസം തൊട്ട് 1.5 മാസം വരെ എന്തൊക്കെ വന്നാലും സാധനം എത്താൻ വേണ്ടിയിട്ട് ഡിലേ ഉണ്ടാവും. സോ നെക്സ്റ്റ് വീക്ക് കാണാം. അതുവരത്തേക്കും